അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസത്തിൻ്റെ കർത്തൃദിനത്തിൻ്റെ രാത്രി വേളയ്ക്ക് കർത്താവിൻ സ്തോത്രം ചെയ്യുന്നു. നമുക്ക് ഒരുമിച്ച് ഇന്ന് രാത്രിയിൽ കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ, കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവ് നമ്മുടെ ജീവിതം നൽകിയ ഭാഗ്യപദവിക്ക് കർത്താവിൻ സ്തോത്രം ചെയ്യുന്നു. നമുക്ക് ചുറ്റുമുള്ള അനേക പ്രിയപ്പെട്ടവർ വളരെ കഷ്ടത്തിലും വേദനയിലും രോഗത്തിൻ്റെ അവസ്ഥയിൽ ഇവിടെയും നാട്ടിലുമൊക്കെ ആയിരിക്കുമ്പോൾ ഒരു രാത്രി കൂടെ കർത്താവിൻ്റെ തൃപ്പാദപീഠത്തിൽ കടന്നു വന്ന് ദൈവത്തെ ആരാധിപ്പാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ ഈ ഒരു പാൻഡമിക് സിറ്റുവേഷനിൽ നമുക്ക് ആരാധനാലയത്തിൽ കടന്നു വന്ന് ദൈവത്തെ ആരാധിപ്പാൻ ലഭിച്ച ഈ അവസരം ഒരു നിലയിലും അത് ഒരു നിസ്സാരമായി ഞാൻ കണക്കാക്കുന്നില്ല. ദൈവസന്നിധിയിൽ കഴിക്കുന്ന ഒരു ദിനം മറ്റായിരം ദിവസത്തേക്കാൾ ഉത്തമമാകയാൽ ഇന്ന് രാത്രി ആ ഉത്തമ പദവി അനുഭവിക്കുന്ന ദൈവ പൈതലിനെ ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അനേകർ പെടുന്നനവ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടപ്പോൾ, അനേകർ രോഗികളെ ദുഃഖിതരെ തീർന്നപ്പോൾ, ആരോഗ്യത്തോടെ, സൗഖ്യത്തോടെ, സമാധാനത്തോടെ, ബലത്തോടെ, പ്രത്യാശയോടെ ഒരു കർത്തൃദിനത്തിൻ്റെ രാത്രി കൂടെ നമുക്കൊരുമിച്ച് ആരാധനത്തിൽ കടന്നു വന്ന് ദൈവത്തെ സ്തുതിപ്പാൻ കരണീയമായി തീർന്നത് ദൈവത്തിൻ്റെ മഹാകൃപയെന്ന് മാത്രമാണ്. അതോർത്ത് ഇന്ന് രാത്രി നിങ്ങളോട് ചേർന്ന് ഞാൻ കർത്താവിന് സ്തോത്രമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ദൈവസ്ഥനിലായിരിക്കുന്ന ബഹുമാന്യ കർത്തൃദാസൻ, കുടുംബം, അതുപോലെ പ്രിയ നമ്മുടെ അസോസിയേറ്റ് പാസ്റ്റർ, പ്രിയ പണിച്ചൻ പാസ്റ്റർ, ഇന്ന് രാത്രിയിൽ ആരാധനാലയത്തിലും സൂമിലുമായി എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുവിൻ്റെ സ്തുലമേ നാമത്തിൽ പ്രാരംഭമായി സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അല്പനിമിഷങ്ങൾ നമ്മൾ ഒരുമിച്ച് ദൈവവചനത്തിന് ചുറ്റുമായിരിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ നിലയിലും അനുഗ്രഹത്തിന് കാരണമായി തീരേണ്ടതിന് വേണ്ടി വളരെ പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ദൈവസ്ഥനിലായിരിക്കാം. എല്ലാവർക്കും സുപരിതമായിരിക്കുന്ന ഒരു വേദഭാഗം അല്പനിമിഷങ്ങളിലെ ചിന്തയ്ക്ക് വേണ്ടി ഞാൻ വായിപ്പാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് കൊരിന്ത്യ ലേഖനം, ഒന്ന് കൊരിന്ത്യർ എന്നതിൻ്റെ 3-ാം അധ്യായം 16-17 വാക്യങ്ങൾ. ഒന്ന് കൊരിന്ത്യർ 3-ാം അധ്യായം 16-17 വാക്യങ്ങൾ ഞാൻ തന്നെ വായിക്കാം. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായിരിക്കുന്ന ഒരു വേദഭാഗമാണ്. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ അടച്ച് നമുക്കൊരു നിമിഷം കർത്താവിൻ്റെ പ്രാർത്ഥിക്കാം. നിത്യനായ ഞങ്ങളുടെ ദൈവമേ, പരിശുദ്ധ പിതാവേ, മനോഹരമേറിയ രാത്രിക്കായി ഞങ്ങൾ ഒരുമിച്ച് അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രി ഞങ്ങൾക്ക് ഒരുമിച്ച് ഞങ്ങളുടെ തൃപ്പാദപീഠമായിരിപ്പാൻ കർത്താവ് കൃപ ചെയ്തോർത്ത് ഞങ്ങൾക്ക് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഈ വചനങ്ങൾ അങ്ങയുടേത്. കർത്താവ്, ഞങ്ങൾ അങ്ങയുടേത്. ഇന്ന് രാത്രി ഞങ്ങൾക്ക് ആവശ്യമായ ദൈവിക സന്ദേശം, കർത്താവ്, ഞങ്ങൾക്ക് ആവശ്യമായ ദൈവിക ആലോചന, കർത്താവ്, ഞങ്ങൾക്ക് ആവശ്യമായ ദൈവിക മന്ന ഇന്ന് രാത്രി കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി അതെ അപ്പൊഴിക്കുവാൻ, ഞങ്ങളെ പരിപോഷിപ്പിച്ച്, ഞങ്ങളെ ബലപ്പെടുത്തുവാൻ, തൃപ്തരായി അയക്കുവാൻ സ്വർഗം ഞങ്ങൾക്ക് വേണ്ടി തുറന്നിരിക്കാൻ സ്തോത്രം. ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിക്കണമേ, അടിയനെ ബലപ്പെടുത്തണമേ. ക്രൂശിനെ മറവിൽ മറയുന്നു യേശുവിൻ്റെ നാമത്തിൽ. എല്ലാവർക്കും വളരെ സുപരിതമായിരിക്കുന്ന ഒരു വേദഭാഗമാണ്. ഡു യു നോ ദാറ്റ് യു ആർ ദ ടെമ്പിൾ ഓഫ് ഗോഡ് ആൻഡ് ഹോളി ഗോസ്റ്റ് ഈസ് ലിവിംഗ് ഇൻ യു? ഹൂസെവർ ഡിസ്ട്രോയ് ദിസ് ടെമ്പിൾ, ഗോഡ് വിൽ ഓൾസോ ഡിസ്ട്രോയ്സ് ഹിം. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? ദൈവത്തിൻ്റെ മന്ദിരത്തെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ഇന്ന് രാത്രി നമ്മൾ കമ്പിവാചം പോലെ ചിന്തിക്കുന്നത് മൂന്ന് കാര്യമാണ് ഈ വാക്യത്തിൻ്റെ പിൻബലത്തിൽ. ഒന്ന്, ദൈവം ആര്? രണ്ട്, നാം ആര്? മൂന്ന്, നമ്മിൽ വസിക്കുന്നത് ആര്? പ്രൈസ് ദി ലോർഡ്. ഈ മൂന്ന് കാര്യം കമ്പിവാചകം പോലെ ചിന്തിച്ചിട്ട് ബഹുമാന്യ കർത്താവിൻ്റെ ദാസനിക്ക് സമയം തന്നിട്ടുണ്ട്. അതിനുള്ളിൽ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിപ്പാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരം എന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? ഇത് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക്, കൊരിന്ത്യയിലുള്ള സഭയ്ക്ക് അവിടെയുള്ള തൻ്റെ ശുശ്രൂഷയാൽ രക്ഷിക്കപ്പെട്ട് കർത്താവിൻ്റെ സഭയുടെ അംഗങ്ങളായിരിക്കുന്ന വിശുദ്ധിയും വേർപാടും പ്രാപിച്ച് അനവരതം കർത്താവിനെ ആരാധിക്കുന്ന ദൈവ മക്കളോട് പ്രബോധിപ്പിച്ച് അവരെ ഉത്ബോധിപ്പിച്ച് എഴുതുന്ന വേദഭാഗമാണിത്.
കൊരിന്ത്യ സഭയെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ ഇന്നത്തെ സഭയോട് സമകാലികമായിരിക്കുന്ന തത്തുല്യം പ്രാപിക്കുന്ന താരതമ്യം ചെയ്യുവാൻ കഴിയുന്ന നിലയിൽ ഉള്ള ഒരു സഭ. അതുമാത്രമല്ല പൗലോസ് സ്ഥാപിച്ച സഭ ഏകദേശം 1.5 വർഷത്തോളം ആ ചർച്ചിൻ്റെ പാസ്റ്ററായിട്ട് പൗലോസ് സേവനമനുഷ്ഠിച്ചു. നമ്മുടെ ഒരു കാലയളവ് പറയുകയാണെങ്കിൽ 1.5 വർഷം വളരെ ഷോർട്ട് പീരീഡ് ആണ്. എന്നാൽ പൗലോസിൻ്റെ ശുശ്രൂഷയെ തുലനം ചെയ്യുമ്പോൾ പൗലോസിനെ ഞാൻ കരുതുന്നു പൗലോസിൻ്റെ ഒരു മെസ്സേജ് തന്നെ, പ്രൈസ് ദി ലോർഡ്, പൗലോസിൻ്റെ ലേഖനങ്ങൾ നാം വായിക്കുമ്പോൾ അതിൻ്റെ ഓരോ വാക്കുകളും, ഒരു വാക്യം തന്നെ പൗലോസിൻ്റെ ലേഖനങ്ങളുടെ ഒരു വാക്യം തന്നെ മണിക്കൂറുകൾ നമുക്ക് പ്രസംഗിക്കുവാൻ കഴിയുമെങ്കിൽ പൗലോസ് ശുശ്രൂഷിച്ച ആ സഭയുടെ അംഗങ്ങളായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് എത്രമാത്രം അഭിമാനമുണ്ടായിരിക്കും. നമ്മളൊക്കെ നാട്ടിലെ പ്രിയപ്പെട്ടവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ ഇന്ന സഭയിലെ അംഗമാണ്, ഇന്നയാളാണ് എൻ്റെ പാസ്റ്റർ എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു ഒരു ക്രെഡിറ്റ് ക്രെഡിറ്റ് ആണ്, അഭിമാനമാണ്. ഇന്ന പാസ്റ്റർ ശുശ്രൂഷിക്കുന്ന സഭയുടെ അംഗമാണ് ഞാനെന്ന് പറയുമ്പോൾ, അതുപോലെ തന്നെ ആ നിലയിൽ അഭിമാനത്തോടെ ആയിരുന്ന ഒരു കൂട്ടം ദൈവമക്കൾ. ഞാൻ പറഞ്ഞല്ലോ പൗലോസിന്റെ ലേഖനങ്ങൾ, പൗലോസിന്റെ വാക്കുകൾ, പൗലോസ് എഴുതിയ വാക്യങ്ങൾ, പൗലോസ് എഴുതിയ ദൈവോദന ചിന്തകൾ ഇവ്യതമായിരുന്നുവെങ്കിൽ പൗലോസിന്റെ ഒരു മെസ്സേജ് തന്നെ എത്രമാത്രം ഗാംഭീര്യമുള്ളതായിരിക്കാം, എത്രമാത്രം ആത്മീയത്തിൽ നമ്മെ ഉത്ബോധിപ്പിക്കുന്നതായിരിക്കും, എത്രമാത്രം നമ്മെ ആത്മീയത്തിൽ കൈപിടിച്ച് ഉയർത്തുന്നതായിരിക്കാം. അങ്ങനെയെങ്കിൽ 1.5 വർഷം ആ സഭയുടെ പാസ്റ്ററായിരുന്ന പൗലോസ്, പ്രൈസ് ദി ലോർഡ്, ഈ കൊരിന്ത്യ സഭയിലുള്ള വിശ്വാസികൾ, പൗലോസിന്റെ ശുശ്രൂഷ കേവലം മറ്റ് ആളുകളെ പോലെയല്ലായിരുന്നു. പൗലോസ് പൂർണ്ണമായി കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി സമർപ്പിതനായിരുന്നു. പൗലോസ് ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവും. പ്രൈസ് ദി ലോർഡ്. ജീവിക്കുന്നു എങ്കിൽ അത് കർത്താവിന് നാമം മഹത്വപ്പെടണം, മരിക്കുന്നു എങ്കിലും കർത്താവിന് നാം മഹത്വപ്പെടണം എന്നാണ് പൗലോസ് ആ വാക്യങ്ങൾ മുഖാന്തരം, ആ വാക്കിൽ മുഖാന്തരമായി ഉത്ബോധിപ്പിച്ചത്. പ്രൈസ് ദി ലോർഡ്. ഞാൻ ഓർപ്പിച്ചത് ഇങ്ങനെ കർത്തൃവേലയ്ക്ക് വേണ്ടി സധൈര്യം വളരെ ശക്തിയോടെ ശുശ്രൂഷകൾ ചെയ്ത പൗലോസ് ഈ 1.5 വർഷം ആ സഭയ്ക്ക് വേണ്ടി, മറ്റൊരു ഭാഗത്ത് പൗലോസ് പറയുന്നുണ്ട്, അതേ നിങ്ങൾക്ക് പ്രയോജനമുള്ള ഒന്നും ഞാൻ മറച്ചു വെച്ചില്ല എന്ന് പറഞ്ഞാൽ മുഖത്ത് നോക്കി സധൈര്യം, മുഖം നോക്കാതെ, ഹല്ലേലൂയ, ദൈവം വചനം ശക്തമായി വിളിച്ചു പറഞ്ഞ പൗലോസ്. ഞാൻ ഇതെല്ലാം ഓർപ്പിക്കുന്നത് ആ നിലയിലുള്ള ശുശ്രൂഷ അനുഭവിച്ച ദൈവജനം, കൊരിന്തിലുള്ള സഭ, പ്രൈസ് ഹല്ലേലൂയ. ആ നിലയിൽ കർത്താവിന്റെ ദൈവവചനം ശക്തിയോടെ കേട്ട, കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ഹല്ലേലൂയ ശക്തിയോടെ മുൻപിലേക്ക് ഇറങ്ങി വന്ന, കർത്തൃനാമോഹത്തിന് വേണ്ടി നിലകൊണ്ട അതേ കൊരിന്തിലുള്ള സഭയിലെ ദൈവമക്കളോടാണ് ഇത് പറയുന്നത്. നാം വായിച്ചത് നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്. പ്രൈസ് ദി ഹല്ലേലൂയ. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? കൊരിന്ത്യ സഭയെ കുറിച്ച് നമുക്ക് അതിന്റെ 1:7 വാക്യം ഒന്ന് വായിക്കാം. ഒരു കൃപാവരത്തിനും കുറവില്ലാത്ത സഭ, ഒരു കൃപാവരത്തിനും കുറവില്ലാത്ത സഭ. 1:7 നോക്കുക, ഒരു കൃപാവരത്തിനും കുറവില്ലാത്തവരായുള്ള ഒരു സഭ. ഞാൻ കരുതുന്നു അതെ, ഒരു യോഗം അവിടെ വെച്ചാൽ, നമ്മളിപ്പോ ഒരു പ്രത്യേക സ്പെഷ്യൽ മീറ്റിംഗ് വെച്ചാൽ, ബൈബിൾ സ്റ്റഡിക്ക് വേണ്ടി നമ്മളൊരു കർത്തൃദാസനെ വിളിക്കുന്നു, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് മറ്റ് ദൈവം ശുശ്രൂഷയ്ക്ക് വേണ്ടി മറ്റു കർത്താവിന്റെ ദാസനെ വിളിക്കുന്നു. എന്നാൽ കൊരിന്ത്യ സഭയെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ ഒരു കൃപാവരത്തിന് അവിടെ കുറവില്ല. പ്രവചനത്തിന് പ്രവചനമുണ്ട്, ഭാഷയുടെ വ്യാഖ്യാനങ്ങൾക്ക് അതുണ്ട്, ദൈവത്തിന് ശുശ്രൂഷയ്ക്ക് അതിനാളുണ്ട്. പ്രൈസ് ഹല്ലേലൂയ. ഇങ്ങനെ ഒരു കൃപാവരത്തിനും കുറവില്ലാത്തൊരു സഭ, പ്രൈസ് ഹല്ലേലൂയ. ഈ സഭയോടാണ് കർത്താവ് ഇവിടെ പൗലോസ് ഇവിടെ ദൈവത്തിൽ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇത് അറിയുന്നില്ലയോ? പ്രൈസ് ഹല്ലേലൂയ. അറിയുന്നില്ലയോ, അറിയുന്നില്ലയോ എന്ന് ഇവിടെ ചില വാക്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. അതിന്റെ 6:2 വാക്യം വായിക്കാം.
അവിടെ നമ്മൾ കാണുന്നുണ്ട്. അറിയുന്നില്ലയോ, വിശുദ്ധന്മാർ ലോകത്തെ വിധിക്കുമെന്ന് നിങ്ങൾക്ക് അറിയുന്നില്ലയോ? 9:24 നോക്കുക. ഇവിടെ അറിയുന്നില്ലയോ, അറിയുന്നില്ലയോ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇങ്ങനെ ഞങ്ങളുടെ പാസ്റ്റർ പൗലോസ് ആണെന്ന് അവർ പറയുന്നു. ശക്തമായ ശുശ്രൂഷയുള്ള സഭയാണെന്ന് പറയുന്നു. ഒരു കൃപാവരത്തിനും കുറവില്ലാത്ത സഭയാണെന്ന് പറയുമ്പോൾ തന്നെ ദൈവത്തിന്റെ ആത്മാവ് അവരുടെ ഇടയിലെ ചില ശൂന്യതകളെ വിരൽച്ചൂണ്ടുകയാണ്. അതെല്ലാം പറയുമ്പോഴും അതിനകത്തെല്ലാം അവരെ ഹല്ലേലൂയ അതെല്ലാം അവര് പറയുമ്പോഴും അതിലെല്ലാം അവർ അഭിമാനം കൊള്ളുമ്പോഴും അല്ലെ നമ്മൾ വായിക്കുന്നത്, ചില കാര്യങ്ങൾ ദൈവത്തിന് പരിശുദ്ധാത്മാവ് ചില ഗ്യാപ്സ്, ചില ശൂന്യതകളെ അവിടെ ഹല്ലേലൂയ ഓർപ്പിക്കുകയാണ്. അവിടോട് പറയുന്നത്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? ഹല്ലേലൂയ. ഈ പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി നമ്മോട് സംസാരിക്കുകയാണ്. ഹല്ലേലൂയ. നമുക്ക് പലപ്പോഴും നാം പറയുന്ന വിശ്വാസികൾ എന്നുള്ള അഭിമാനം നമുക്കുണ്ട്. എന്നാൽ ഇന്ന് രാത്രിക്കാലം നമ്മെ തന്നെ ദൈവവചനത്തിന് മുൻപിൽ നമ്മെ തന്നെ പരിശോധിക്കുമ്പോൾ ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവിന് നമ്മോട് സംസാരിപ്പാനുള്ളത് ചില കാര്യങ്ങളിൽ നാം ഹല്ലേലൂയ പറഞ്ഞ് ചില പേരെടുക്കുവാൻ വേണ്ടിയല്ല. ഇന്ന് രാത്രി നേരിൽ കർത്താവിനെ ആരാധിക്കുന്നവനാണോ ആരാധിക്കുന്നവളാണോ എന്ന് അല്ല കർത്താവ് നമ്മോട് ചോദിക്കുകയാണ്. ഹല്ലേലൂയ. പേരിലല്ല, നേരിൽ കർത്താവിനെ ആരാധിക്കുക. പ്രൈസ് ഹല്ലേലൂയ. ഈ അറിയുന്നില്ലയോ, അറിയുന്നില്ലയോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ അറിയേണ്ടത് അറിയേണ്ട നിലയിൽ നാം അറിയണം. ഇല്ല എങ്കിൽ ഹല്ലേലൂയ നമ്മുടെ ആത്മീയ ഹല്ലേലൂയ ജീവിതം അവസാനം അപകടത്തിലേക്ക് എത്തും. പ്രൈസ് ഹല്ലേലൂയ. നമുക്കറിയാം, നാം ഒരിടത്ത് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ആ പോകേണ്ട സ്ഥലം നമുക്ക് വ്യക്തമായി അറിഞ്ഞിരിക്കണം. ഇല്ല എങ്കിൽ ഹല്ലേലൂയ നാം മറ്റെവിടെയെങ്കിലും എത്തിച്ചേരുവാനിടയായിത്തീരും. ഇന്ന് രാത്രി ഹല്ലേലൂയ അറിയേണ്ട കാര്യങ്ങൾ ഹല്ലേലൂയ അറിയേണ്ട നിലയിൽ അറിയുവാൻ വേണ്ടി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ഉറപ്പിക്കുകയാണ്. ഇവിടെ നാം വായിച്ചത്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് ഹല്ലേലൂയ നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? ചില ജീവിതത്തിന്റെ മേഖലകളെ ദൈവത്തിന്റെ ആത്മാവ് അതെ സൂക്ഷ്മമായി പരിശോധിക്കുവാൻ നമ്മോട് പറയുമ്പോൾ ദൈവത്തിന് മുൻപിൽ ദൈവം പറയുന്ന ഹല്ലേലൂയ കാര്യങ്ങൾക്ക് മുൻപിൽ നാം അത് തൃണവൽഗണിക്കാതെ ഹല്ലേലൂയ ആ ഏരിയാസ് ആ മേഖലകൾ സൂക്ഷ്മമായി പരിശോധിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് പറയുമ്പോൾ നിശ്ചയമായിട്ടും അത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പിൽക്കാലത്ത് ജയകരമായിരിക്കുന്ന ഒരു ക്രിസ്ത്യ ജീവിതം ചെയ്യുവാൻ നമുക്കിടയായിത്തീരും. നമ്മെ നേർനിലത്ത് നടത്തുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. അത് ചെറിയ യോഗമായിക്കൊള്ളട്ടെ, വലിയ യോഗമായിക്കൊള്ളട്ടെ, ഏത് യോഗങ്ങളിലും ഏത് മീറ്റിങ്ങുകളിലും ഏത് കൂട്ടായ്മകളിലും ദൈവത്തിന് നമ്മോട് സംസാരിപ്പാനുള്ളത് ഉണ്ട്. ഹല്ലേലൂയ. ഇന്ന് രാത്രി എനിക്ക് പരിപൂർണമായി അറിയാം, ദൈവത്തിന് സംസാരിപ്പാനുള്ളവരോടെ മാത്രമാണ് ദൈവം ഈ രാത്രി ആരാധനാലയത്തിലും സൂമിലും കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവ് ഹല്ലേലൂയ നമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. നമ്മേക്കാൾ ശ്രേഷ്ഠന്മാർ വീണുപോയ നമ്മേക്കാൾ ഹല്ലേലൂയ പേരും പെരുമയും ദൈവ സന്നിധിയിൽ ഹല്ലേലൂയ അതേ ഹല്ലേലൂയ വളരെ വീറോടെ ഹല്ലേലൂയ നിശ്ചയദാർഢ്യത്തോടെ ഓടിയ അനേക പ്രിയപ്പെട്ടവർ വീണ് പോയ ഒരു പാതയിലാണ് ഞാനും നിങ്ങളും ഓടുന്നതും. മറന്നു പോകരുത്. ഹല്ലേലൂയ. ഇന്ന് രാത്രി യഥാർത്ഥമായി ദൈവത്തെ സ്നേഹിക്കേണ്ടതിന് വേണ്ടി, യഥാർത്ഥമായി ദൈവത്തെ സേവിക്കേണ്ടതിന് വേണ്ടി, യഥാർത്ഥമായി ദൈവത്തെ ആരാധിക്കേണ്ടതിന് വേണ്ടി വിളിച്ചു വേർതിരിച്ച കൂട്ടമാണ് നാമെങ്കിൽ ഹല്ലേലൂയ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മുടെ കാൽച്ചുവട് വെച്ചാൽ ഒരിക്കലും പട്ടുപോകുവാൻ ദൈവം അനുവദിക്കുകയില്ല. ഞാൻ ഓർപ്പിച്ച ചില കാര്യങ്ങളിലേക്ക് മടങ്ങി വരുവാൻ ആഗ്രഹിക്കുന്നു. നാം ഇന്ന് രാത്രികാലം ചിന്തിക്കുന്ന പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ദൈവം ആര്? ഇവിടെ പറയുന്നു, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരം. ഈ ദൈവത്തിന്റെ മന്ദിരം നാം ആണെങ്കിൽ ഈ ദൈവം ആര് എന്ന് നാം മനസ്സിലാക്കണം. പലപ്പോഴും നമ്മുടെ പേര് വിശ്വാസികളാണ്. പണ്ട് കർത്താമദാസ് നാട്ടിൽ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാവരും പേര് വിശ്വാസികളാണ്, പക്ഷേ വി ഇല്ലെന്നേ ഉള്ളൂ, ബാക്കിയുണ്ട് എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ ഈ നാം സേവിക്കുന്ന ദൈവം, നാം ആരാധിക്കുന്ന കർത്താവ്, ആ കർത്താവ് എത്രമാത്രം ഉന്നതനാണെന്ന്, എത്രമാത്രം ഉയർന്നവനാണെന്ന്, എത്രമാത്രം വലിയവനാണെന്ന് ഹല്ലേലൂയ
ഇന്ന് രാത്രി നാം മനസ്സിലാക്കണം. പ്രൈസ് ഹല്ലേലൂയ. എങ്കിൽ ഹല്ലേലൂയ, ആ കർത്താവ് എത്രമാത്രം ഉന്നതനാണെന്ന് നാം മനസ്സിലാക്കുമ്പോൾ, ഹല്ലേലൂയ, ആ ഉന്നതനായിരിക്കുന്ന കർത്താവാണ് ഹല്ലേലൂയ നമ്മുടെ ഉള്ളിൽ മന്ദിരമാകുന്ന, നമ്മുടെ ഉള്ളിൽ വസിക്കുന്നതെന്ന് മനസ്സിലാക്കുമ്പോൾ ഇന്ന് രാത്രി ഹല്ലേലൂയ ആ ധന്യതയോടെ നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യുവാനിടയെ തീരും. യെശയ്യാ പ്രവചനത്തിന്റെ 66-ാം അധ്യായം അതിന്റെ 1-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം. യെശയ്യാ പ്രവചനം 66-ാം അധ്യായം അതിന്റെ 1-ാമത്തെ വാക്യം. നോക്കുക, ഇവിടെ നാം വായിച്ചത്, നാം വായിച്ച കുറിവാക്യം മറന്നു പോകരുത്. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരം, ദൈവത്തിന്റെ മന്ദിരം ആണെന്നാം. അപ്പോൾ ഈ ദൈവം ആരാണെന്നാണ് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ നാം വായിച്ചത്, സ്വർഗം എന്റെ സിംഹാസനം, ഭൂമി എന്റെ പാദപീഠം. ദൈവം പറയുകയാണ്, ഞാനിവിടെ ഇരിക്കുന്നത് സ്വർഗം, സ്വർഗത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. സ്വർഗം എന്റെ സിംഹാസനം, ഞാൻ സ്വർഗത്തിൽ എന്റെ സിംഹാസനം വെച്ചിരിക്കുമ്പോൾ ഞാൻ എന്റെ പാദം ചവിട്ടുന്നത് ഞാനും നിങ്ങളും ചരിക്കുന്ന ഈ ഭൂമിയിലാണ്. പ്രൈസ് ദി ലോർഡ്. ഈ ഇനി നിങ്ങൾ എന്നെ ശ്രദ്ധിക്കണം. ഈ ഭൂമി, നാം ചരിക്കുന്ന വസിക്കുന്ന ഈ ഭൂമി, ഈ ഭൂമിക്ക് മുകളിൽ വായുമണ്ഡലം, ഈ വായുമണ്ഡലത്തിന് മുകളിൽ മേഘമണ്ഡലം. ജംബോ ജെറ്റ് വിമാനങ്ങളൊക്കെ ചീറിപ്പായുന്നത് മേഘമണ്ഡലത്തിൽ കൂടെയാണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന പ്രിയപ്പെട്ടവരാണ്. വിൻഡോയുടെ അടുത്ത് ഇരിക്കുമ്പോൾ, നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ, നമ്മൾ വീട്ടിലിരുന്ന് മേളോട്ട് നോക്കുമ്പോൾ നമ്മുടെ തലയ്ക്ക് വളരെ മുകളിൽ മേഘപ്പാളികൾ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഫ്ലൈറ്റിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ നാം സഞ്ചരിക്കുന്ന ഫ്ലൈറ്റിന്റെ വളരെ താഴെയാണ് മേഘപ്പാളികൾ. അത് പലരും എക്സ്പീരിയൻസ് ചെയ്ത പലരും ഇവിടെയുണ്ട്. അപ്പോൾ ഭൂമി, അതിന് മുകളിൽ വായുമണ്ഡലം, അതിന്റെ മുകളിൽ മേഘമണ്ഡലം, അതിന്റെ മുകളിലാണ് നക്ഷത്രമണ്ഡലം. ചില നക്ഷത്രങ്ങൾ നമുക്ക് രാത്രി കാണുവാൻ കഴിയും, ചില നക്ഷത്രങ്ങൾ വളരെ ഭൂമിയിൽ നിന്ന് ദൂരെയാണ്. നമുക്കറിയാം, നക്ഷത്രത്തിൽ നിന്ന് അതിൻ്റെ ലൈറ്റ് ഭൂമിയിലേക്ക് പതിക്കുമ്പോഴാണ്, നമ്മുടെ കണ്ണുകളിൽ വന്ന് പതിക്കുമ്പോഴാണ് നാം ആ നക്ഷത്രത്തെ കാണുന്നത്. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായിരിക്കുന്ന നമ്മുടെ കർത്താവാം ദൈവം നക്ഷത്രങ്ങളെ ഉണ്ടാക്കി, ഓരോരോ നക്ഷത്രവും അതിൻ്റെതായിരിക്കുന്ന സ്ഥാനം കൊടുത്ത് പ്രപഞ്ചത്തിലാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, ലൈറ്റിന്റെ സ്പീഡ് 186,000 മൈൽ പെർ സെക്കൻഡ് ആണ്. കഴിഞ്ഞ ദിവസം റീഡേഴ്സ് ഡൈജസ്റ്റിൽ ഒരാൾ എഴുതിയിരിക്കുന്നു, ഭൂമിയുടെ എങ്ങോ ദൂരത്തു നിന്ന്, ഒരു നക്ഷത്രത്തിൽ നിന്ന് ലൈറ്റ് 186,000 മൈൽ സ്പീഡിൽ ഭൂമിയെ ലക്ഷ്യമാക്കി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വരെയും അത് ഭൂമിയിൽ എത്തിയിട്ടില്ല, ഇനിയും എന്നെങ്കിലും എത്തും എന്ന് കരുതി അത് ഭൂമിയെ ലക്ഷ്യമാക്കി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാം, എത്ര മാത്രം ദൂരെയാണ് ഭൂമിയിൽ നിന്ന് ദൈവം തമ്പുരാൻ ഈ ഭൂമിയെ ഉണ്ടാക്കിയ സമയത്ത് ആ നക്ഷത്രം നിൽക്കുന്നത് എന്ന് നിങ്ങൾക്ക് അനുമാനിക്കാം. ഭൂമി, അതിൻ്റെ മുകളിൽ വായുമണ്ഡലം, അതിൻ്റെ മുകളിൽ മേഘമണ്ഡലം, അതിൻ്റെ മുകളിൽ നക്ഷത്രമണ്ഡലം, അതിനപ്പുറത്താണ് സ്വർഗം, അതിനപ്പുറത്താണ് സ്വർഗാതിസ്വർഗം. അവിടെയാണ് ഞാനും നിങ്ങൾ സേവിക്കുന്ന കർത്താവ്, നമ്മുടെ പ്രാണപ്രിയൻ ദൈവം, ഹല്ലേലൂയ, അവൻ തൻ്റെ സിംഹാസനം വെച്ച് വാണ് അരുളുന്നതെങ്കിൽ. ഇവിടെ നാം വായിക്കുന്നു, സ്വർഗം എന്റെ സിംഹാസനം, ഭൂമി എന്റെ പാദപീഠവുമാണ്. അനേകർ കണ്ണുണ്ടെങ്കിലും കാണാത്ത ദൈവത്തെ സേവിക്കുമ്പോൾ, മൂക്കുണ്ടെങ്കിലും മണക്കാത്ത ദൈവത്തെ സേവിക്കുമ്പോൾ, കാലുണ്ടെങ്കിലും കാലിൽ നടക്കാത്ത ദൈവത്തെ സേവിക്കുമ്പോൾ, ഹല്ലേലൂയ, കൈയുണ്ടെങ്കിൽ സ്പർശിക്കാത്ത ദൈവത്തെ സേവിക്കുമ്പോൾ, ഹല്ലേലൂയ, വായുണ്ടെങ്കിൽ സംസാരിക്കാത്ത ദൈവത്തെ സേവിക്കുമ്പോൾ, ഇന്നു രാത്രി ഹല്ലേലൂയ ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ഹൃദയ സ്പന്ദനം പോലും അറിയുന്ന കർത്താവിനെയാണ് ഈ രാത്രി ഞാനും നിങ്ങളും ആരാധിക്കുന്നത് എന്ന് മറന്നു പോകരുത്. കർത്താവ് പറയുന്നു, സ്വർഗം എന്റെ സിംഹാസനം,
ഭൂമി എന്റെ പാദപീഠമാണ്. ഹല്ലേലൂയ. ഈ രാത്രിയിൽ എത്രമാത്രം ധന്യനായിരിക്കുന്ന, ഉന്നതനായിരിക്കുന്ന, ശ്രേഷ്ഠനായിരിക്കുന്ന, വലിയവനായിരിക്കുന്ന കർത്താവിനെയാണ് ഞാൻ നിങ്ങൾക്ക് സേവിപ്പാൻ ഭാഗ്യം ലഭിച്ചത്. അത് വിശ്വസിക്കുന്ന പ്രിയപ്പെട്ടവർ മാത്രം ആ കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിക്കട്ടെ. സങ്കീർത്തനം ഇങ്ങനെ വായിക്കുന്നത് ദൈവം ഇരിക്കുന്ന കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സങ്കീർത്തനം ഇങ്ങനെ വായിക്കുന്നു, ദൈവം എഴുന്നേൽക്കുന്നു, അവന്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു. അല്ലെങ്കിൽ കാറ്റത്തെ പുക പതർന്ന പോലെ, തീങ്കൾ മെടുകുന്ന ഉരുകുന്ന പോലെ ദുഷ്ടന്മാർ ദൈവസ്ഥാനത്തിൽ നശിക്കുന്നു. അല്ലെങ്കിൽ ഈ വാക്യം പറഞ്ഞപ്പോൾ ഞാൻ ഇന്ന് രാത്രികാലം ഓർപ്പിക്കട്ടെ, പലവിധമായിരിക്കുന്ന വിഷയങ്ങളെ ഓർത്തുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഭാരപ്പെടുന്ന, വ്യാകുലപ്പെടുന്ന ദൈവത്തിന്റെ പൈതലിനോട് ഇന്നു രാത്രി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അതിശക്തമായി സംസാരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ എന്റെയും നിന്റെയും വിഷയത്തിന് വേണ്ടി കർത്താവ് എഴുന്നേൽക്കുകയാണ്. ദൈവം എഴുന്നേൽക്കുന്നു, അവന്റെ ശത്രുക്കൾ ചീതറിപ്പോകുന്നു. ഇത്രമാത്രം വലിയവനായിരിക്കുന്ന, ഇത്രമാത്രം ഉന്നതനായിരിക്കുന്ന, ഇത്രമാത്രം ധന്യനായിരിക്കുന്ന, ശ്രേഷ്ഠനായിരിക്കുന്ന കർത്താവിനെയാണ് എനിക്കും നിങ്ങൾക്കും സേവിക്കുവാൻ, ആരാധിക്കുവാൻ ഭാഗ്യം ലഭിച്ചത് എന്ന് മറന്നു പോകരുത്. ഞാൻ ഓർപ്പിച്ചത് നമ്മുടെ ദൈവം ആരാണെന്നാണ്. രണ്ട്, നാം ആരാണ്? നാം ദൈവത്തിൻ്റെ മന്ദിരം. ഈ വലിയവനായിരിക്കുന്ന ദൈവം, പ്രൈസ് ദി ലോർഡ്, ഇത്രമാത്രം ഉന്നതനായിരിക്കുന്ന കർത്താവ് എൻ്റെയും നിങ്ങളുടെയും ഉള്ളിൽ വസിക്കുമെന്ന്. പ്രൈസ് ദി ലോർഡ്. ഇതുപോലെ ധന്യനായിരിക്കുന്ന, വലിയവനായിരിക്കുന്ന, ശ്രേഷ്ഠനായിരിക്കുന്ന കർത്താവ് എവിടെയുണ്ട്? അനേകർ ദൈവത്തെ തേടിപ്പോകുമ്പോൾ, അനേകർ ദൈവത്തെ തേടി ചില കർമ്മമാർഗങ്ങൾ പോയി ചില കർമ്മമാർഗങ്ങൾ ചെയ്യുമ്പോൾ, ഇന്ന് രാത്രിയും ദൈവത്തിന് വന്നിട്ട് നാം ഇങ്ങനെ വായിക്കുന്നു, ഇഫ് ടു ഓർ ത്രീ ഗാദർ ഇൻ മൈ നെയിം ഐ എം ഇൻ ദ മിഡ്സ്റ്റ് ഓഫ് ദം, രണ്ടോ മൂന്നോ പേർ നാമത്തിൽ കൂടി വരുന്നിടത്ത് എന്റെ സാന്നിധ്യമുണ്ടെന്ന് പറഞ്ഞ കർത്താവ് ഇന്ന് രാത്രി നമ്മുടെ മധ്യത്തിലുണ്ട്. ആ സാന്നിധ്യം അനുഭവിക്കുന്ന ദൈവ പൈതലായി ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. നാം ദൈവ മന്ദിരമാണ്. പഴയ നിയമ ആരാധനയിൽ, ആരാധനയുടെ ഹല്ലേലൂയ പിൻബലത്തിൽ നാം ചിന്തിക്കുമ്പോൾ, ഹല്ലേലൂയ, ആണ്ടിൽ ഒരിക്കൽ മാത്രം മഹാപുരോഹിതൻ, ഹല്ലേലൂയ, അതെ, അതിപരിശുദ്ധ സ്ഥലത്തേക്ക് ചെല്ലുമായിരുന്നു. പ്രൈസ് ദി ലോർഡ്. അവിടെ ഹല്ലേലൂയ പ്രാകാരമുണ്ട്, ഹല്ലേലൂയ വിശുദ്ധസ്ഥലമുണ്ട്, അതിപരിശുദ്ധ സ്ഥലമുണ്ട്, ആണ്ടിൽ ഒരിക്കൽ മാത്രം. ഹല്ലേലൂയ, ഒരു പ്രത്യേക ഹല്ലേലൂയ, ഹല്ലേലൂയ സഖുവേറിയാണ് ഈ അതിപരിശുദ്ധ സ്ഥലം. ആണ്ടിൽ ഒരിക്കൽ മാത്രമേ ഹല്ലേലൂയ മഹാപുരോഹിതൻ അവിടേക്ക് കടന്നു ചെല്ലുകയുള്ളൂവെന്ന് ഇന്ന് രാത്രി ഹല്ലേലൂയ ഈ മഹാപുരോഹിതനായിരിക്കുന്ന നമ്മുടെ ദൈവം, ഹല്ലേലൂയ, അതെ, നമ്മുടെ ഉള്ളിൽ, പ്രൈസ് ഹല്ലേലൂയ, ആ മന്ദിരമായിരിക്കുന്ന മഹാപുരോഹിതൻ ആണ്ടിൽ ഒരിക്കൽ മാത്രം കടന്നു ചെല്ലുന്ന ആ മന്ദിരം, പ്രൈസ് ഹല്ലേലൂയ, അത് നാമാണെങ്കിൽ ദൈവ സാന്നിധ്യം, ഹല്ലേലൂയ, നമ്മിൽ നിറച്ച് ദൈവത്തിന്റെ കൃപ നമ്മിൽമേൽ പകർന്ന്, ഹല്ലേലൂയ, നമ്മുടെ മധ്യത്തിലേക്ക്, നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങളിൽ, നമ്മുടെ മൺകൂടാരത്തിൽ ഇറങ്ങി വന്ന്, ഹല്ലേലൂയ, നമ്മെ അനുഗ്രഹിപ്പാൻ നാം സേവിക്കുന്ന, ആരാധിക്കുന്ന കർത്താവ് വിശ്വസ്തനാണെന്ന് മറന്നു പോകരുത്. പ്രൈസ് ദി ലോർഡ്. നാം ദൈവത്തിന്റെ മന്ദിരമാണ്. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? ഒന്ന് കൊരിന്ത്യരിന്റെ 6-ാം അധ്യായം, അതിന്റെ 19-20 വേദഭാഗങ്ങൾ നമുക്കത് വായിക്കാം. ഒന്ന് കൊരിന്ത്യർ 6:19-20. ആ, നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കിയാൽ നിങ്ങൾ താൻ താങ്കൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഈ വാക്യത്തിൽ നിന്ന് ഒത്തിരി എനിക്ക് പറയുവാനുണ്ട്. നോക്കുക, ഇവിടെ നിന്ന് വായിച്ചത്, ദൈവത്തിന്റെ ദാനമായി നിങ്ങളിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരം. നമ്മുടെ ശരീരം ദൈവത്തിന്റെ മന്ദിരമാകുന്നു എന്ന്, രക്ഷിക്കപ്പെട്ട, സ്നാനപ്പെട്ട, വിശുദ്ധിയും വേർപാടും പ്രാപിച്ച് ദൈവനാമോഹത്തിന് വേണ്ടി ജീവിക്കുവാൻ വിശുദ്ധിയോടെ വിളിക്കപ്പെട്ടിരിക്കുന്ന ദൈവത്തിനെ കുറിച്ച് ദൈവം പറയുകയാണ്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വസിക്കുന്ന മന്ദിരമാണ് നാം. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. നാം ഇവിടെ വായിക്കുന്നു, നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാൽ, നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇനി നമുക്കുള്ളവരല്ല, കർത്താവ് നമ്മെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. എങ്ങനെ? കാൽവരി ക്രൂശിൽ തന്റെ
ഹല്ലേലൂയ പുത്രനെ അയച്ചിട്ട് ഞാനും നിങ്ങളും മരിക്കേണ്ട സ്ഥാനത്ത് ദൈവത്തിന്റെ വചനം പറയുന്നു ദ വേജസ് ഓഫ് സിൻ ഇസ് ഡെത്ത്, പാപത്തിന്റെ ശമ്പളം മരണമാണ്, പാപം ചെയ്യുന്ന ദേഹി മരിക്കും നിശ്ചയം. അല്ലെ, ഞാനും നിങ്ങളും മരിക്കേണ്ട സ്ഥാനത്ത് ഞാൻ കാലുകൊണ്ട് നടന്ന് ചെയ്ത പാപത്തിന് പ്രായശ്ചിത്തമായി. ഹല്ലേലൂയ, പരിപാവനമായ കാലുകൾ, ഹല്ലേലൂയ, കാൽവറിയിൽ കാണികളാൽ തറയ്ക്കപ്പെട്ടു, ഞാൻ കൈകൊണ്ട് ചെയ്ത പാപത്തിന് പ്രായശ്ചിത്തമായി. ഹല്ലേലൂയ, അനേകരെ തൊട്ട് സൗഖ്യമാക്കിയ ആ കരങ്ങൾ, ഹല്ലേലൂയ, ആണികളാൽ തറയ്ക്കപ്പെട്ടു. ഹല്ലേലൂയ, ഞാൻ ഹൃദയം കൊണ്ട് ചിന്തിച്ചു ചെയ്ത പാപത്തിന് പ്രായശ്ചിത്തമായി. അവന്റെ വിലാപ്പുറം അവർ കുത്തി തുറന്നു. അല്ലെ, ഞാൻ തല കൊണ്ട് ചിന്തിച്ചു ചെയ്ത പാപത്തിന് പ്രായശ്ചിത്തമായി. മുൾക്കിരീടം ആഞ്ഞ് പടയാളികൾ അടിച്ചു. അവസാനവും രക്തവും വെള്ളവും ഇനിയും ഒരു തുള്ളി രക്തം പോലും ആ ശരീരത്തില്ല എന്ന് പറഞ്ഞ് എനിക്കും നിങ്ങൾക്കും വേണ്ടി, അല്ലെ, യേശു ഗോൽഗോത മലയുടെ മുകളിൽ മൂന്നാളുകളിൽ പിടഞ്ഞു മരിക്കുമ്പോൾ അവൻ നമ്മെ വിലയ്ക്ക് വാങ്ങുകയായിരുന്നു എന്ന് മറന്നു പോകരുത്. ഇനി നിങ്ങൾക്ക് താന്താങ്ങളുള്ള വിലക്കുണ്ടുള്ളവരല്ല, ഹല്ലേലൂയ, അവൻ നമ്മെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. ഹല്ലേലൂയ, അങ്ങനെ നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കിയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്ന് അറിയുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവീൻ. ഇന്ന് രാത്രി, ഹല്ലേലൂയ, ഈ വലിയവനായിരിക്കുന്ന, ഉന്നതനായിരിക്കുന്ന, ധന്യനായിരിക്കുന്ന, ശ്രേഷ്ഠനായിരിക്കുന്ന കർത്താവ്, ഹല്ലേലൂയ, ഇത്രമാത്രം ഉന്നതനായിരിക്കുന്ന കർത്താവ്, ആ കർത്താവ് ഇറങ്ങി വസിക്കുവാൻ ആഗ്രഹിക്കുന്ന ടെമ്പിൾ, മന്ദിരമാണ് ഞാനും നിങ്ങളുമെന്ന് മറന്നു പോകരുത്. ഞാൻ നിങ്ങൾ നിസ്സാരരല്ല, ഞാൻ നിങ്ങളും, ഹല്ലേലൂയ, ഇനിയും ചെറിയവരല്ല. ഇത്ര വലിയവനായിരിക്കുന്ന കർത്താവ് ഇറങ്ങി വസിപ്പാൻ ആഗ്രഹിക്കുന്ന, ഹല്ലേലൂയ, മന്ദിരമാണ്, ഹല്ലേലൂയ, ആ മൂവിംഗ് ടെമ്പിൾ ആണ് ഞാനും നിങ്ങളുമെന്ന് മറന്നു പോകരുത്. പ്രൈസ് ദി ലോർഡ്. നമ്മിൽ വസിക്കുന്നത് ആരാണ്? നാം ചിന്തിച്ചത് ഒന്ന്, ദൈവമാര്; രണ്ട്, നാം ആര്? നമ്മിൽ വസിക്കുന്നത് ആര്? റോമാലേഖനം അതിൻ്റെ 8:9 വായിക്കാം. നിങ്ങളോ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. നിങ്ങളോ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മാവ് ആത്മസ്വഭാവമുള്ളവരത്രേ. ഈ നമുക്കറിയാം, പരിശുദ്ധാത്മാവിനെ ദൈവം ഇതെല്ലാം കാണുന്നത്, ഉപമിച്ചിരിക്കുന്നത് പ്രാവിനോടാണ്. പ്രൈസ് ദി ലോർഡ്. പ്രാവിനെ കുറിച്ച് പഠിക്കുമ്പോൾ പ്രാവ് വിശുദ്ധമായ സ്ഥലത്ത് മാത്രമേ അതിരിക്കുകയുള്ളൂ, ശുദ്ധമായിരിക്കുന്ന ആഹാരം മാത്രമേ അത് കഴിക്കുകയുള്ളൂ. നമുക്കറിയാം, നോഹ പെട്ടകം ആരാരാധ പർവ്വതത്തിൽ ഉറച്ചപ്പോൾ ആദ്യം പ്രാവിനെ വിട്ടു. ആ പ്രാവ് പോയി, എങ്ങും ഇരിക്കാതെ മടങ്ങി വന്നു. പിന്നെയും കുറച്ചുകൂടെ വെള്ളം താഴുവാൻ വേണ്ടി നോവ വെയിറ്റ് ചെയ്തു. അഗൈൻ നോവ സെൻഡ് ദ ഡോവ്. പിന്നെയും ആദ്യം കാക്ക അയച്ചു, കാക്ക അങ്ങ് പോയി, പിന്നെ അതിനെ അത് തിരിച്ചു വന്നില്ല. കാക്ക അത് അങ്ങനെയുള്ള കാര്യങ്ങളാണ് കാക്ക ഇഷ്ടപ്പെടുന്നത്. പക്ഷെ രണ്ടാമത് നമുക്കറിയാം, ഒരു ഒലിവല അത് ചുണ്ടിൽ കൊത്തിക്കൊണ്ട് പ്രാവ് ഉരുവാനിടയെ തീർന്നു. ഞാൻ ഓർപ്പിച്ചത് പ്രാവ്, ഈ പരിശുദ്ധാത്മാവിനെ പ്രാവിനോട് ഉപമിച്ചാണ് വചനത്തിൽ നാം കാണുന്നത്. യേശു സ്നാനപ്പെട്ട് യോർദാങ്കിൽ പൊങ്ങി വരുമ്പോൾ ആത്മാവ് പ്രാവെന്ന പോലെ അവന്റെ മേൽ ഇറങ്ങി വരുവാനിടയെ തീർന്നു. പ്രൈസ് ദി ലോർഡ്. ഈ പ്രാവിനെ റിസംബിൾ ചെയ്യുന്നത് വിശുദ്ധി. ഇന്ന് രാത്രി ദൈവം എല്ലാ മന്ദിരത്തിലും ഇറങ്ങി വസിക്കുകയില്ല. ഇന്ന് രാത്രി ഒരു വിശുദ്ധ മന്ദിരമായി നമ്മെ തന്നെ സമർപ്പിക്കുവാൻ നമുക്ക് ഇടയായി തീരണം. 1 കൊരിന്ത്യർ 2:12 വാക്യം കൂടെ നമുക്ക് വായിക്കാം. 1 കൊരിന്ത്യർ 2:12. അതെ, ഇവിടെ നാം വായിക്കുന്നത്, ഒന്നുകൂടെ വായിക്കാം വേദഭാഗം. രണ്ട് ആത്മാവുണ്ട്. ഒന്ന്, നോക്ക്, ലോകത്തിന്റെ ആത്മാവ്, നാം ലോകത്തിന്റെ ആത്മാവിനെ അല്ല, ദൈവം നമുക്ക് നൽകിയത് അറിയുവാനായി ദൈവത്തിൽ നിന്നുള്ള ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. എന്റെ 14 വാക്യങ്ങൾ വായിക്കാം. 2:14.
എന്നാൽ പ്രാകൃത മനുഷ്യൻ ദൈവാത്മാവിന്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല. അത് അവന് ഭോഷത്വമാകുന്നു. മതി, ഇന്ന് രാത്രി ഞാൻ എന്റെ വാക്കിൽ കൂടി വിരാമം കുറിപ്പാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ നാം വായിച്ചത് രണ്ട് ആത്മാവുള്ള മനുഷ്യർ ലോകത്തിലുണ്ട്. എല്ലാ മനുഷ്യരെയും രണ്ടായിട്ട് തിരിപ്പാൻ കഴിയും. ഒന്ന് ദൈവാത്മാവുള്ള ഒരു മനുഷ്യൻ, ദൈവാത്മാവുള്ള മനുഷ്യൻ. രണ്ട് പ്രാകൃത മനുഷ്യൻ. പ്രൈസ് ദി ലോർഡ്. ദൈവാത്മാവുള്ള മനുഷ്യൻ ദൈവീക കാര്യങ്ങൾ ചിന്തിക്കുന്നു, ദൈവീക കാര്യങ്ങൾക്ക് ഒത്താശ കൊടുക്കുന്നു, ദൈവീക കാര്യങ്ങൾക്ക് അതിനനുസരിച്ച് റിയാക്ട് ചെയ്യുന്നു, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. എന്നാൽ പ്രാകൃത മനുഷ്യൻ അവൻ ലോകത്തോട് പറ്റുമാനമായി ജീവിക്കുന്നു, ചിന്തിക്കുന്നു. അത് നമ്മുടെ സഭയിലും വെളിയിലും ഉണ്ട്, ഈ പ്രാകൃത മനുഷ്യൻ. ഇന്ന് രാത്രി ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് പ്രാകൃത മനുഷ്യനായി ദൈവാത്മാവില്ലാതെ ജീവിപ്പാനല്ല. ദൈവം ആഗ്രഹിക്കുന്നത് ദൈവം നമ്മുടെ നാം ദൈവത്തിന്റെ മന്ദിരമാണെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിപ്പാൻ കഴിയുന്ന ദൈവത്തിന്റെ മന്ദിരമായി നമ്മെ തന്നെ സമർപ്പിക്കാം. ലോകാത്മാവിനനുസരിച്ച് ജീവിപ്പാനല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവാത്മാവിൻ്റെ അനുസരിച്ച് നമ്മുടെ ചിന്താഗതികൾ, നമ്മുടെ സ്വഭാവം, നമ്മുടെ മറ്റു പ്രിയപ്പെട്ട ഇടപെടലിൽ സംസാരങ്ങൾ, എല്ലാ നിലയിലും പരിശുദ്ധാത്മാവ് വസിക്കുന്ന ഒരു മന്ദിരമായി നമ്മെ തന്നെ സമർപ്പിപ്പാൻ ഇന്ന് രാത്രി ഇടയായി തീരട്ടെ. നമുക്കെല്ലാവർക്കും വളരെ സുഭിതമായ വേദഭാഗത്തിൽ കൂടെയാണ് ഇന്ന് രാത്രി ചിന്തകൾ പോയത്. അല്പനിമിഷങ്ങൾ നമ്മുടെ കണ്ണുകളെ ദൈവത്തിന് അടയ്ക്കാം. ദൈവത്തിന്റെ വചനം നാം ഇന്ന് രാത്രി കേട്ടത്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? രാത്രി അറിയേണ്ട ഏറ്റവും പ്രാധാന്യപ്പെട്ട ഒരു പ്രത്യേക കാര്യം, ദൈവത്തിന്റെ ആത്മാവ് ദൈവത്തിൽ കൂടെ നമ്മൾ ഉറപ്പിപ്പാനിടയായി തീർന്നു. നാം ദൈവത്തിന്റെ മന്ദിരമാണ്. ഇത്ര വലിയ ഉന്നതനായിരിക്കുന്ന, ധന്യനായിരിക്കുന്ന, ശ്രേഷ്ഠനായിരിക്കുന്ന, വലിയവനായിരിക്കുന്ന കർത്താവ് നമ്മുടെ ഉള്ളിൽ വസിപ്പാൻ ആഗ്രഹിക്കുമ്പോൾ ഇന്ന് രാത്രി വിശുദ്ധമായിരിക്കുന്ന ഒരു മന്ദിരമായി നമ്മെ തന്നെ സമർപ്പിക്കുവാൻ എത്ര പേർക്ക് ഇന്ന് രാത്രി തീരുമാനമെടുക്കുവാൻ കഴിയും? എത്ര പേർക്ക് ഇന്ന് രാത്രി കാലം കർത്താവെ, നിന്റെ ആത്മാവ് ഇറങ്ങി വസിക്കുന്ന ഒരു മന്ദിരമായി എന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു എന്ന് പറയുവാൻ കഴിയും? എൻ്റെ സംസാരങ്ങൾ, എൻ്റെ നോട്ടം, എൻ്റെ ഹൃദയത്തിന്റെ ചിന്തകൾ, കർത്താവെ നിന്റെ ഹിതം, നിനക്ക് ഹിതമില്ലാത്തത് എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി കാലം കാൽവരി നിലയ്ക്ക് അതാണ് പൊട്ടിയൊഴുകുന്ന അങ്ങയുടെ പുണ്യാഗ്രഹത്താൽ എന്നെ കഴുകണമേ, എന്നെ ശുദ്ധീകരിക്കണമേ. നിന്റെ വചനപ്രകാരം ജയകരമായിരിക്കുന്ന ഒരു ക്രിസ്ത്യ ജീവിതത്തിന് വേണ്ടി ഇന്ന് രാത്രി കാലം എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് എത്ര പേർക്ക് പ്രാർത്ഥിപ്പാൻ കഴിയും? നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? ദൈവത്തിന്റെ മന്ദിരത്തെ നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. ഇന്ന് രാത്രി ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുകയും ആസ്വദിക്കുകയും ചെയ്യാൻ ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരമിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കും.